ഹായ് ഫ്രണ്ട്സ്, ലിനിസ് ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചാള വെച്ച് നല്ല അടിപൊളി ഒരു ഫിഷ് കറി തയ്യാറാക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഫിഷ് കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നമ്മളെല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ചാള നല്ലതുപോലെ വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, മുഴുവനോട് കൂടി തന്നെയാണ് കറി വയ്ക്കുന്നത്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, പച്ചമുളക്, ഇത്രയും ഐറ്റംസ് മാത്രം മതി. അപ്പോൾ അത് നമുക്ക് ഇനിയും കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് കഴിച്ചെടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്തടിച്ച് 2 പാൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുടംപുളിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചാള ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ലെവലിന് ഗ്രേവി ആക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മൂടി മാറ്റി. ഇപ്പോൾ നമ്മുടെ കറി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. തലപ്പാൽ ചേർത്തതിന് ശേഷം തിളയൊന്ന് എല്ലായിടത്തും എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉള്ളിയും വേപ്പിലയും കൂടി ഒന്ന് താളിച്ചിടാം. അപ്പം നമ്മൾ താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നാളെ നമുക്കിതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. താങ്ക് യു.